വലി മറ്റ് നിരവധി രോഗങ്ങളെ വിളിച്ചു വരുത്തുന്നു. നന്നായി കൂർക്കം വലിക്കുന്ന ഒരാളുടെ ശരീരത്തിന്റെ ഓക്സിജന്റെ അളവ് കുറയുകയും അത് മറ്റ് ശരീര അവയവങ്ങളായ ഹൃദയം, തലച്ചോറ്, പാൻക്രിയാസ് എന്നിവയുടെ പ്രവർത്തനത്തെ ബാധിച്ച് മറ്റ് അസുഖങ്ങളായ മറവി, പ്രമേഹം, ഹൃദയ സംബന്ധമായ രോഗലക്ഷണങ്ങളും പുറത്തു കാണിക്കാൻ തുടങ്ങുന്നു. ഈ ഒരു ഓക്സിജൻ നമ്മുടെ തലച്ചോറിലേക്ക് കുറഞ്ഞു വരുമ്പോൾ പലപ്പോഴും ഈ ആൾക്കാർക്ക് മറവി രോഗം വരാം. അതിന്റെ കൂടെ തന്നെ പല സൈക്കോളജിക്കൽ പ്രോബ്ലംസും കാണാം. ഇവർക്ക് ഈ പലപ്പോഴും പെട്ടെന്ന് ദേഷ്യപ്പെടാം, അല്ലെങ്കിൽ ഇവർക്ക് ഡിപ്രഷനിലേക്ക് പോകാം. പലരുമുണ്ട് ഈ ഒരു ലൈംഗിക പ്രോബ്ലംസിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഉദ്ധാരണ ശേഷി കുറഞ്ഞ മാതിരി എല്ലാം ഉണ്ടാവുന്നതാണ്. അതിന് പുറമെ ഈ ഹാർട്ടിന് കുറെ നാളായിട്ട് ഈ ശ്വാസ തടസ്സം ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ കൂർക്കംവലി ഉണ്ടാവുമ്പോൾ അതിലേക്കുള്ള രക്തക്കുഴലിലേക്കുള്ള ഓക്സിജൻ കുറയും. അങ്ങനെയാണ് ഇവർക്ക് പലപ്പോഴും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാം, അല്ലെങ്കിൽ ഹാർട്ട് ഫെയിലിയർ ഉണ്ടാവാം. പലപ്പോഴും ഈ ഒരു ഓക്സിജൻ കാരണം, ഈ സ്നോറിംഗ് കാരണം ആൾക്കാർക്ക് രക്തസമ്മർദ്ദം വരാം. അതേമാതിരി പ്രമേഹം, കേരളത്തിൽ എസ്പെഷ്യലി പ്രമേഹത്തിന്റെ പെർസെൻറ്റേജ് വളരെ കൂടുതലാണ്. പ്രമേഹവും രക്തസമ്മർദ്ദവും എല്ലാം ഈ സ്നോറിംഗ് കുറെ നാൾ അനുഭവപ്പെടുന്ന രോഗികൾക്ക് ഉണ്ടാകാവുന്ന കോംപ്ലിക്കേഷൻസ് ആണ്. ഈ പാൻക്രിയാസ് എന്ന ഒരു ചെറിയൊരു ഗ്രന്ഥിയുണ്ട്, അതിൽ നിന്നാണ് ഇൻസുലിൻ ഉണ്ടാകുന്നത്. പാൻക്രിയാസിലേക്ക് പോകുന്ന ഈ ഓക്സിജൻ കുറയുമ്പോൾ ആ ഒരു സ്ട്രെസ് കാരണം ഡയബറ്റിസ് ഉണ്ടാകാം. തലച്ചോറിലേക്കുള്ള ഈ ഓക്സിജൻ സപ്ലൈ കുറയുമ്പോഴാണ് പക്ഷാഘാതം എന്നുള്ള പല രോഗങ്ങളും പേഷ്യൻസിന് ഉണ്ടാവുന്നത്.